നഗരസഭയുടെ കക്കൂസോ ഉണ്ടായിരുന്നു, അതിപ്പോ വർക്ക് ചെയ്യുന്നില്ല, തുറക്കുന്നില്ല. മുതലിങ്ങനെ എവിടെ പോകും നമ്മള്? ആറ്റിങ്ങൽ നഗരസഭാ ബസ് സ്റ്റാൻഡ് പണ്ടുതൊട്ടേ പരിമിതികൾക്കും പരാധീനതകൾക്കും നടുവിലാണ്. ഒട്ടേറെ ജനങ്ങളാണ് ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ച് വിവിധ സ്ഥലങ്ങളിലായി യാത്ര ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിനകത്തുള്ള കാശ് കൊടുത്ത് ഉപയോഗിക്കുന്ന ശൌചാലയവും ഇപ്പോൾ പൂട്ടിയിട്ട അവസ്ഥയിലാണ്. ശൌചാലയം പൂട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിടുന്നു. ഇതുമൂലം കടുത്ത ദുരിതത്തിലാണ് യാത്രക്കാർ. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. ഇത്രയും ഒരു പ്രൈവറ്റ് സ്ഥാനത്ത് ഇത്രയും വണ്ടി ജനങ്ങളൊന്നും മറിയുന്ന സ്ഥലത്ത് ഒരു മൂത്രപ്പുരയും ഒരു കക്കൂസോ ഉണ്ടായിരുന്നു, അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, തുറക്കുന്നില്ല. ഇത്രയും ജനക്കിടന്ന് വലയുകയാണ്, ജനക്കിടന്ന് വലയുകയാണ്. അത് ദൈവത്തെ അത് മനുഷ്യന് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയാണ് ഏറ്റവും കൂടുതൽ സഹകരിക്കേണ്ടത്, അവർ സഹകരിക്കുന്നില്ല. ഇത്രയും ജനക്കിടന്ന് മറിയുന്ന സ്ഥലത്ത് ഈ പെണ്ണുങ്ങൾ വരും, ആണുങ്ങൾ വരും, മൂത്രം ഒഴിക്കണം, കാസം മുട്ടി പോയി. വണ്ടിക്കകത്ത് മുദ്രയ്ക്കാൻ പറ്റുമോ? ഈ വണ്ടിക്കകത്ത് മുദ്രയ്ക്കാൻ പറ്റുമോ? പറ്റുമോ? ആ പറ്റത്തില്ല. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് അവർ ചെയ്യാത്ത കാര്യം എന്ത്? ശരിയല്ലേ മാമൻ പറഞ്ഞത്? ഞാനും ബുദ്ധിമുട്ടുന്ന കൂട്ടത്തിലാണ്. മുദ്രയ്ക്കണേ എവിടെ പോകും നമ്മൾ? മുദ്രയ്ക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവിടെ മുദ്രയ്ക്കാൻ പറ്റുമോ? കക്കൂസിലെ പ്രശ്നമൊന്നുമില്ല, പിന്നെ മുദ്രയ്ക്കണമല്ലോ. ശ്വാസം മുട്ടി വരികയാണ്, വണ്ടിക്കകത്ത് യാത്ര ചെയ്യുന്നതാണ് വന്ന് ഇറങ്ങുന്നതും പോകുന്നതും. അവർക്കൊന്നും മൂത്രം ഒഴിക്കണം. ഇത്രയും ബുദ്ധിമുട്ടുണ്ട് ജനത്തിന്. ഇത് പല കാലം കൊണ്ട് പൊട്ടിയിട്ടിരിക്കുകയാണ്. HP ന്യൂസ്, ആറ്റിങ്ങൽ.